ബ്രഹ്മപുരത്ത് ബയോ മൈനിങ്ങിന് കരാർ നൽകിയ സോണ്ടയുടെ കരാർ റദ്ദാക്കാൻ കൊച്ചി കോർപ്പറേഷൻ കൌൺസിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സോണ്ടയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ബയോ മൈനിങ് നടത്തുന്നത് മുതൽ ഇങ്ങോട്ടുള്ള നിരവധി, ഞാനിപ്പോൾ ഓരോന്ന് ഞാൻ ലിസ്റ്റ് ചെയ്ത് ഇതിൽ പറയേണ്ട കാര്യമില്ല, കാരണം അതങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം ഒരു കോടതി കേസിലിരിക്കുന്ന കാര്യമാണ്. ഞാൻ കയറി മീഡിയയിൽ കയറി ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസിനെ ബാധിക്കും. വളരെ വ്യക്തമായി കൊച്ചി കോർപ്പറേഷൻ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ സമയാസമയങ്ങളിൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും അവസാനം ലീഗൽ അഡ്വൈസ് എടുത്തതിന് ശേഷം, ലീഗൽ അഡ്വൈസ് എല്ലാ നിലയിലുമുള്ള ലീഗൽ പരിശോധന ഗവൺമെൻറ്റിൻ്റെ പോയതിനു ശേഷമാണ് സർക്കാർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഈ നോട്ടീസ് കൊടുക്കാൻ അവകാശമുണ്ട്, നിങ്ങൾ നോട്ടീസ് കൊടുത്തോളൂ, കാരണം നിങ്ങളുടെ ആ വാദഗതികൾക്ക് കഴമ്പുണ്ട് എന്ന് സർക്കാർ ലീഗൽ വെറ്റിങ്ങിന് ശേഷം പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അവർ വിസ്തീർണം തന്നത്. ആ വിസ്തീർണം നമ്മൾ കൗൺസിലിൽ വെച്ചു. എനിക്ക് അക്സെപ്റ്റബിൾ അല്ല എന്ന് ഞാൻ കൗൺസിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. കൗൺസിലിൽ ആർക്കും അക്സെപ്റ്റബിൾ ആയില്ല. അതുകൊണ്ട് ഏകകണ്ഠമായി അവരുമായിട്ടുള്ള കരാർ അവസാനിച്ചതായി നമ്മളെ നോട്ടീസ് പറഞ്ഞ പോലെ തന്നെ അവസാനിപ്പിച്ച് നമ്മളത് അവരുടെ യെസ് മൂസിനാസോ വിവരങ്ങൾ നൽകും. മൂസിന, ഒടുവിൽ സോണ്ടയുമായുള്ള കരാർ റദ്ദാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലെടുത്ത തീരുമാനം എന്താണ്? ജിൽസി, പ്രധാനമായ തീരുമാനം തന്നെയാണ് ഇന്ന് സോണ്ട കമ്പനി കരാറിൽ നിന്ന് ഒഴിവാക്കുന്നത്. കൗൺസിൽ യോഗത്തിൽ ഇന്ന് അത് ചർച്ചയ്ക്കിട്ട് ആ തരത്തിൽ ആക്കി കണ്ടേനെ കൗൺസിൽ എല്ലാ അംഗങ്ങളും, അതായത് LDFഉം UDFഉം BJP അംഗങ്ങളും ഉൾപ്പെടെ എല്ലാവരും ആക്കി കണ്ടേനെ അക്കാര്യത്തിൽ തീരുമാനം അത് പാസ്സാക്കുകയായിരുന്നു. സോണ്ടയെ ഇനി ഈ മുതൽ ബയോ മൈനിങ്ങിനായി ആ ഒരു കരാർ ആക്കിയിട്ടുണ്ട്. ഒപ്പം സോണ്ടയെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്താൻ, കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ അത്തരത്തിലൊരു ഒരു ശുപാർശ വെക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിൽ തുടക്കം മുതൽ ബയോ മൈനിങ് നടപടിയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വീഴ്ച സോണ്ടയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കൊച്ചിൻ കോർപ്പറേഷൻ മേയർ ചൂണ്ടിക്കാണിക്കുന്നത്. 30% മാലിന്യം മാത്രമാണ് സോണ്ട അവിടെ നിന്ന് നീക്കിയത്. പലതരത്തിലുള്ള വീഴ്ചകളും ഉണ്ടായി. ആ കാലയളവിലെല്ലാം തന്നെ പലതരത്തിലുള്ള നോട്ടീസുകളും കൊടുത്തിട്ടുണ്ട്. RDF, അതായത് മാലിന്യം വേർതിരിച്ച് ഉണ്ടാകുന്ന വേസ്റ്റ്, അത് പുനരുപയോഗിക്കാൻ പറ്റാത്തതെന്നാൽ തീപിടിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു വേസ്റ്റാണ്. അത് RDF ഇത്തരത്തിൽ മാലിന്യം നീക്കിയതിനു ശേഷം RDF നീക്കണമെന്ന വ്യവസ്ഥയിലുണ്ട്. പക്ഷേ RDF അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. തുടക്കം മുതൽ സോണ്ടയ്ക്കെതിരായുണ്ടായ പ്രധാന ആരോപണങ്ങൾ ഒന്ന് തന്നെയായിരുന്നു, അതായത് തീപിടുത്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത് ഇത്തരത്തിലുള്ള RDF അവിടെ സൂക്ഷിച്ചു എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങളിലും നൽകിയിട്ടുണ്ട്. ബ്രഹ്മപുരത്ത് ബയോ മൈനിങ്ങിന് സോണ്ടയുമായുള്ള കരാർ റദ്ദാക്കാനാണ് ഇപ്പോൾ കോർപ്പറേഷൻ കൌൺസിൽ എടുത്തിരിക്കുന്ന തീരുമാനം. സോണ്ടയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ ശുപാർശ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. കൊച്ചി മേയറാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളുമായി കണ്ട് വിശദീകരിച്ചത്. മൂസിനാസു ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.